ഹലോ നമസ്കാരം. എഫേർട്ട് ഫ്ലൈയിങ് ബേർഡ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ ബേർഡ്സിൻ്റെ ഒരു എക്സിബിഷൻ കാണാനായിട്ടാണ്. തൃശ്ശൂർ ബാലഭവനിലാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. AV കൾച്ചർ അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ബേർഡ്സിൻ്റെ എക്സിബിഷൻ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിങ്സ് 2023 എന്നാണ് ഈ എക്സിബിഷൻ്റെ ഒരു ടൈറ്റിൽ നെയിം. ഇതൊരു അസോസിയേഷൻ്റെ ഭാഗമാണ് ഇങ്ങനൊരു എക്സിബിഷൻ. അപ്പോൾ ഇവിടെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ എക്സിബിഷൻ്റെ സ്റ്റാളിലേക്ക് ഞങ്ങളിപ്പോൾ വന്നേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വിദേശ ഇനം പക്ഷികളെ നമ്മൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ഈ ഒരു എക്സിബിഷൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനായിട്ടാണ് ഈ അസോസിയേഷൻ ഇങ്ങനൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബേർഡ്സിനെയും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് അവരവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോക്ടെയിൽ മുതൽ മക്കാവ് വരെ എല്ലാ കളക്ഷൻസും നമ്മുടെ ഈ ഒരു എക്സിബിഷനുണ്ട്. അപ്പോൾ നമുക്കത് കാണാം.
ഞങ്ങളുടെ എക്സിബിഷനൊക്കെ കണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. അടിപൊളി എക്സോട്ടിക് ബേർഡ്സ് ആണ്. കുറേ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ എക്സിബിഷനായിട്ട് നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. വിൻസ് 2023 ഒഫീഷ്യലി സെറമണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം. തൃശ്ശൂർ പാലക്കാട് സംയുക്ത ചാപ്റ്റർ മീറ്റിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. 2014 AAV കൾച്ചറൽ അസോസിയേഷൻ കേരള എന്ന സംഘടന രൂപീകൃതമാകുന്നത്. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സംഘടനയാണ് AAK. പ്രഗത്ഭരായ നിരവധി പക്ഷി സ്നേഹികളും ബ്രീഡർമാരും ഈ സംഘടനയിലുണ്ട്. ഈ സംഘടനയിലൂടെ നിരവധി ഓൺലൈൻ ഓഫ്ലൈൻ സെമിനാറുകൾ നമ്മൾ നടത്തി വരാറുണ്ട്. ബേർഡ്സിൻ്റെ എക്സിബിഷൻ നടക്കുന്നതോടൊപ്പം വിങ്സ് 2003 ഇനോഗ്രേഷൻ സെറമണി അവിടെ നടക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഈ അസോസിയേഷൻ്റെ അംഗങ്ങളും പ്രശസ്ത വ്യക്തികളൊക്കെ ചേർന്ന് അത് ഇനോഗ്രേഷൻ ചെയ്തു. ഒപ്പം 3 പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 ടോപ്പിക്കുകളെ പറ്റി ക്ലാസ്സുകളുണ്ടായിരുന്നു. ഇവാൻ സിറിക് ഹൈബ്രിഡ്സിനെ പറ്റിയും ഐസക് തോമസ് ബ്രീഡ്സ് ടിപ്സിനെ പറ്റിയും അരുൺ തമ്പി പരിവേഷ് രജിസ്ട്രേഷനെ പറ്റിയിട്ട് ഈ ഒരു ഇനോഗ്രേഷനിൽ ക്ലാസ്സുകൾ എടുക്കുകയുണ്ടായി. ബേർഡ്സിനെ പറ്റിയിട്ട് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നു ആ 3 ക്ലാസ്സിലൂടെ നമുക്ക് ലഭിച്ചത്. അപ്പോൾ അതോടുകൂടിയാണ് നമ്മുടെ ഈ ഒരു എക്സിബിഷൻ പൂർണ്ണമായത്. അപ്പോൾ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ബേർഡ്സിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് ഇന്നത്തെ പ്രോഗ്രാം നമ്മളെ സഹായിച്ചു. വിങ്സ് 2023 തൃശ്ശൂരുള്ള ഒരു ഇനോഗ്രേഷൻ സെറിമണിയൊക്കെ നമ്മുടെ കഴിഞ്ഞു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. AAV കൾച്ചർ അസോസിയേഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ. അപ്പോൾ നമ്മളും അതിലൊരു അംഗമാണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ ഒരു അസോസിയേഷനിൽ എല്ലാവരും പങ്കാളിയാവാം. ഒപ്പം ഇവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും 1000 നന്ദി. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.